നമ്മുടെ ഈ ജീവിതം കൊണ്ട് ആർക്കെങ്കിലും ഒരു നിമിഷമെങ്കിലും ഒരു സന്തോഷമുണ്ടാക്കാൻ നമുക്ക് സാധിച്ചെന്നുണ്ടെങ്കിൽ ഹായ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ദുബായിലാണ്. ദുബായ് ഫ്രെയിമാണ്. ദുബായ് ഫ്രെയിം കാണണമെന്ന് ഒരുപാട് ആഗ്രഹമായിരുന്നു. ഒരുപാട് പ്രാവശ്യം ഞാൻ ഇതിൻ്റെ ഫ്രണ്ടിൽ വന്നൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഉള്ളിൽ കയറാൻ പറ്റിയില്ല. ഇന്നാണ് അതിനൊരു അവസരം ഒരുക്കിയത്. അപ്പോൾ ഇന്ന് ഞാൻ ദുബായ് ഫ്രെയിം നിങ്ങൾക്ക് മുമ്പിലും കാണിക്കാൻ പോവുകയാണ്. ഇവിടുത്തെ ടിക്കറ്റിന് 50 ദിറംസാണ് ചാർജ്, പെർ പേഴ്സൺ 50 ദിറംസാണ്. 50 ദിറംസ് പറഞ്ഞത് അഡൽട്ടിൻ്റെ ടിക്കറ്റ് ചാർജാണ്. അതായത് 13 വയസ്സിന് മുകളിലുള്ള ആളുകൾക്കുള്ള ടിക്കറ്റാണ്. 3 വയസ്സ് മുതൽ 12 വയസ്സുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ 20 ദിറംസാണ് ടിക്കറ്റിൻ്റെ ചാർജ് വരുന്നത്. 3 വയസ്സിന് താഴെയുള്ള ഇൻഫാക്ട് ബേബീസിന് ടിക്കറ്റ് ഒന്നുമില്ല, കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. പിന്നെ ഇതിൻ്റെ ഓപ്പണിംഗ് ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ 9 മണിക്കാണ്. ക്ലോസിംഗ് ടൈം എന്ന് രാത്രി 9 മണിക്കാണ്. ദുബായ് ഫ്രെയിമിന് ടിക്കറ്റ് നിങ്ങൾ ഫ്രീ ആയിട്ട് തരാൻ പോവാണ്. അത് എങ്ങനെ കിട്ടും എന്നുള്ളത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇതിൻ്റെ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ടിക്കറ്റ് എങ്ങനെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും എന്നുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ദുബായ് ഫ്രെയിം ഫുള്ള് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോവാണ്. ഓക്കെ, ഇതിൻ്റെ കൂടെ ഉള്ളത് സിറാജ്, ഇതെൻ്റെ ബ്രദറാണ്. വിസിറ്റിങ്ങിന് വന്നതാണ്. സൗദിയിലേക്ക് പോവുകയാണ്. 15 ദിവസത്തെ ക്വാറന്റൈൻ കഴിഞ്ഞിട്ട് സൗദിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ദുബായ് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ കറങ്ങലിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ദുബായ് ഫ്രെയിമാണ് ഞങ്ങൾ കറങ്ങുന്നത് അല്ലേ. 10 ദിവസമായി വന്നിട്ട്. അപ്പോൾ അടുത്ത ആഴ്ച സൗദിയിൽ പോകും. അപ്പോൾ ഇന്നത്തെ ദുബായ് ഫ്രെയിമിൻ്റെ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ രണ്ടാളുണ്ടാവും. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ വീഡിയോ കാണുന്നവർ ദുബായ് ഫ്രെയിമിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഇവിടെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. സെക്യൂരിറ്റി ചെക്കിംഗ് അവിടെ ഗ്രീൻ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ ഫോട്ടോ എടുക്കും കേട്ടോ. ഫോട്ടോ എടുത്തിട്ട് നമുക്ക് ഇവരെ ദുബായ് ഫ്രെയിം എഡിറ്റ് ചെയ്ത് ദുബായ് ഫ്രെയിം ബാക്കിൽ എഡിറ്റ് ചെയ്ത് അതിന് വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇത് പഴയ ഗ്രോസറി ആണ് ഇവിടുത്തെ. 1960 ദുബായിലെ പ്ലാനാണ് ഇട്ടത്. മാപ്പ് ഇത് കണ്ടോ, ദുബായ്. ഇതിന് പേടിയുണ്ട് ചവിട്ടാന്. ഇവിടെ ഇരിക്കാൻ പാടില്ല എന്നൊരു സെക്യൂരിറ്റി പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് പാർക്കിംഗ് നോക്കിയാ പേടിണ്ടോ? ഇവിടെ പോണതെങ്കിലേ മുകളിലേക്ക് നോക്കി കിടന്നാൽ മതി. നോക്കുമ്പോ പേടിയുണ്ട്.
പേടില്ല. ഇവിടെ ചെറുതായിട്ടുള്ള റിഫ്രഷ്മെന്റ് ഒക്കെ ഉണ്ട് കേട്ടോ, കേക്കും സ്നാക്സ് ഒക്കെ ഉണ്ട്. ഹായ്. എങ്ങനെയുണ്ട്? അടിപൊളിയാ? പേടിയുണ്ടോ? ഇപ്പൊ പേടില്ല അല്ലേ? ഒരു പ്രാവശ്യം നടന്നാൽ പേടില്ല. ചെറിയ ഫ്രെയിമൊക്കെ ദുബായ് ഫ്രെയിം. അപ്പോൾ ഞങ്ങൾ ദുബായ് ഫ്രെയിമിൽ നിന്ന് ഇറങ്ങി. കാണുന്നില്ലേ, അവിടെ നിന്നാണ് നമ്മൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിരുന്നത്. 150 മീറ്റർ ഹൈറ്റിൽ പോയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഫോട്ടോസ് വീഡിയോ ഒക്കെ എടുത്തത്. അതിൻ്റെ ഒരു വ്യൂ ആണ് നിങ്ങളെ കാണിച്ചത്. എങ്ങനെ ഉണ്ടായിരുന്നു സിറാജു? അടിപൊളി. അടിപൊളിയല്ലേ? അപ്പോൾ ഞങ്ങൾ ദുബായ് ഫ്രെയിമൊക്കെ എക്സ്പ്ലോർ ചെയ്ത് തിരിച്ച് പോവാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദുബായ് ഫ്രെയിമിലേക്കുള്ള ടിക്കറ്റ് ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതെങ്ങനെ കിട്ടും എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിൽ കുറച്ച് കാര്യങ്ങൾ, സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്തവർ ചെയ്യേണ്ട, ചെയ്തവർ ഒന്നും ചെയ്ത് കഴിഞ്ഞാൽ അൺസബ്സ്ക്രൈബ് ആയി പോകും. അപ്പോൾ ഫസ്റ്റ് വണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടാമത്തത് ഈ വീഡിയോക്ക് ലൈക്ക് അടിക്കുക. മൂന്നാമത്തത് ഈ വീഡിയോക്ക് കമൻറ്റ് അടിക്കുക. ഈ വീഡിയോക്ക് കമൻറ്റ് അടിക്കുന്ന ആളുകളെയാണ് തിരഞ്ഞെടുക്കുക. കാര്യം സിമ്പിളാണ്, ഞാൻ ഒന്നുകൂടെ പറയാം. ഫസ്റ്റ് ഉള്ളത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടാമത്തത് ഈ വീഡിയോക്ക് ലൈക്ക് അടിക്കുക. മൂന്നാമത്തത് ഈ വീഡിയോൻ്റെ താഴെ പോയിട്ട് നിങ്ങൾ കമൻറ്റ് അടിക്കുക. അത്രയും കാര്യം ചെയ്താൽ മതി. ആ കമൻ്റ് അടിച്ച സ്ക്രീൻഷോട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ Firbi71 എന്ന ഇൻസ്റ്റാഗ്രാമിൻ്റെ പ്രൊഫൈലിൽ പോയിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ആ കമൻ്റ് അടിച്ച സ്ക്രീൻഷോട്ട് firbitalks@gmail.com എന്ന ജിമെയിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അത്രയേ ചെയ്യേണ്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ടിക്കറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്ര കാര്യം ചെയ്താൽ മാത്രം പോരാ. ഒരൊറ്റ കണ്ടീഷൻ ഉണ്ട് എനിക്ക്. ഈ ഒരു വീഡിയോക്ക് 3000 വ്യൂസ് വരണം. 3000 വ്യൂസ് ആയി കഴിഞ്ഞാൽ മാത്രമാണ് ഈ ഒരു സംഭവം നടക്കുകയുള്ളൂ. അപ്പോൾ 3000 വ്യൂസ് എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമാണ്. എങ്ങനെയാലും അത് ആവുന്നത് ഉറപ്പാണ്. ഒരു മാസം വരെ ഞാൻ വെയിറ്റ് ചെയ്യും. ഈ വീഡിയോ പബ്ലിഷ് ചെയ്ത അന്ന് മുതൽ ഒരു മാസം വരെ വെയിറ്റ് ചെയ്യും. ആ ഒരു മാസത്തിനുള്ളിൽ 3000 സ്വാഭാവികമായിട്ടും ആവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പലർക്കും സംശയം ഉണ്ടായേക്കാം, ഞങ്ങൾ UAE-ലോ ദുബായിലോ ഒന്നല്ലല്ലോ, പിന്നെ ഞങ്ങൾ അഥവാ ഇതിൽ കമൻ്റ് അടിച്ച് പ്രൈസ് കിട്ടിയാൽ തന്നെ എങ്ങനെ ഞങ്ങൾ പോകുന്നുള്ളത്. അതിലൊട്ടും വിഷമിക്കേണ്ട. നിങ്ങളാണ് ഇതിൽ വിജയികളെന്നുണ്ടെങ്കിൽ നിങ്ങളിലെ ഒരാൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലികളോ ആരെങ്കിലൊക്കെ UAE-ലെ പല ഭാഗങ്ങളിലായിട്ട് ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. നിങ്ങൾക്ക് കിട്ടിയ ഈ സമ്മാനം നിങ്ങളിലൂടെ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കാനുള്ള ഒരു അവസരം കൂടിയാണത്. നമ്മുടെ ഈ ജീവിതം കൊണ്ട് ആർക്കെങ്കിലും ഒരു നിമിഷമെങ്കിലും ഒരു സന്തോഷമുണ്ടാക്കാൻ നമുക്ക് സാധിച്ചെന്നുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും വലിയത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. 3000 മാത്രം മതി. വെറും 3000 വ്യൂസ് മാത്രമാണ് ഞങ്ങളോട് ചോദിക്കുന്നുള്ളൂ. ആ 3000 വ്യൂസ് എങ്ങനെയായാലും ആവും, സ്വാഭാവികമായിട്ടും ആവും എന്ന് പ്രതീക്ഷിക്കുകയാണ് ഞാൻ ഒരു മാസം കൊണ്ട്. ഇനി അഥവാ ആയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ വെറും 3000 വ്യൂസ് ഉണ്ടാക്കാൻ ശ്രമിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് ഇവിടെ ഭാഗുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ കൂടെ കണ്ടുമുട്ടാമെന്ന വിശ്വാസത്തോടെ ബൈ ബൈ.